ഹായ് ഹലോ എല്ലാവർക്കും ഇറ്റാലിയൻ രുചികളിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ സ്റ്റൂ ആണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റെസിപ്പി. ഇനി ഈ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷ് ആയിട്ട് എടുക്കാവുന്നതാണ്. മെയിനായിട്ട് പാലപ്പത്തിൻ്റെ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും സൈഡ് ഡിഷായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. മാത്രമല്ല ഇത് കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചോദിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ എന്തെങ്കിലും റെസിപ്പീസും കൂടെ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിച്ചവർക്ക് കൊണ്ടേ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് നമ്മുടെ ഒരു ക്രിസ്മസ് സീരീസിനകത്ത് പെടുന്ന ഒരു വീഡിയോയും കൂടിയാണിത്. അപ്പോൾ ഇതിനു മുമ്പേ നമ്മൾ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ക്രിസ്മസ് വിഭവങ്ങളും സിമ്പിളായിട്ടുള്ള റെസിപ്പികളും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അല്പം എല്ലോട് കൂടിയിരിക്കുന്ന ഇറച്ചിയാണ്. ഇനി ഇതെല്ലാം കട്ട് ചെയ്തിരിക്കുന്നത് ചെറിയ പീസുകളായി തന്നെയാണ്. 1-2 പീസ് സ്കിന്നോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. സ്റ്റൂവിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ അതിനകത്ത് ഒരല്പം എല്ലൊക്കെയുള്ള ഇറച്ചിയൊക്കെ ഇട്ടിട്ട് വയ്ക്കുമ്പോഴാട്ടോ അതിന് ടേസ്റ്റ് ഒന്നും കൂടെ കൂടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 മീഡിയം സൈസ് പൊട്ടറ്റോസ് ആണ്. കൂടെ ഒരു ചെറിയ ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് 1 തക്കോലവും 4 ഏലക്ക, 5 ഗ്രാമ്പു, കൂടെ 2 കഷ്ണം പട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. ചൂടായിട്ടിരിക്കുന്ന പാനിലേക്ക് 3 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഈ സ്പൈസസ് എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് ഒന്ന് പൊട്ടി തുടങ്ങുന്ന ഒരു സമയമില്ലേ, ആ ഒരു നേരത്ത് നമുക്കിതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു 1.25 സവോളയാണ്. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് കേട്ടോ ഞാൻ 2 പച്ചമുളക് മാത്രം എടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവിൻ്റെ പാകം അനുസരിച്ച് അത് 5 6 ഒക്കെ ആക്കി എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം. കനച്ച മറ്റ് മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇടുന്നില്ല. അപ്പോൾ ഈ ഇടുന്ന പച്ചമുളകിലാണ് നമ്മുടെ ഫുള്ളായിട്ട് എരിവ് പോരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തർക്ക് കൂട്ടാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഇപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാനും ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പ് ഉപകരിക്കുന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് വഴന്ന് വന്ന് ഈ ഒരു പരുവത്തിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാല 1 ടീസ്പൂണും ചേർത്തിട്ടുണ്ട്. ഈ ഗരം മസാല റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലിങ്ക് കണ്ടു നോക്കുക. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്ന പരുവത്തിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാട്ടോ നമ്മൾ ഇന്നത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് 2-3 സ്റ്റെപ്പുകളൊന്നും ഇല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുത്ത് ഒരുമിച്ചാട്ടോ ഇതിനെ വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ വെള്ളം തന്നെ ഇറങ്ങി അതൊന്ന് വെന്ത് റെഡിയാവട്ടെ. ഇതിപ്പോൾ കറക്റ്റ് പരുവമായി നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. കൂടെ നമ്മുടെ പൊട്ടറ്റോസൊക്കെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 പിടി ചെറിയ തേങ്ങ, അതിൻ്റെ കൂടെ ഒരു 7-8 കാഷ്യൂവും കൂടെ ഒന്ന് അരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്റ്റൂവിന് നല്ല ടേസ്റ്റും ആയിരിക്കും. ആവശ്യത്തിന് വൈറ്റ് കളറും കൂടി ഇതിന് കിട്ടും. പിന്നെ 2ാം പാലും 1ാം പാലും ആയിട്ടൊന്നും തിരിക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യമെങ്കിൽ ഒന്ന് കുറുകി പോവുകയാണെങ്കിൽ പിന്നീട് നമുക്കൊരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ച് നമ്മുടെ പരുവത്തിലേക്ക് നീട്ടിയെടുക്കാം. ഇനി പാക്കറ്റായിട്ടുള്ള തേങ്ങാപ്പാലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ 1/2 ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ കൂടെ ഒരു 1/4 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിളച്ചു തുടങ്ങട്ടെ. ആ തിളയൊന്ന് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക എല്ലായിടത്തും. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം.
ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇനി ആ ചൂട് ഒട്ടും ആറുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ബിരിയാണിക്കൊക്കെ ഉള്ളി വറുത്ത് ചേർക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നെയ്യിൽ വറുത്തെടുത്തിരിക്കുന്ന ഒരല്പം ഉള്ളിയാണ്. ഇതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് വെച്ചിട്ട് നല്ലതുപോലെ ചൂടാറുന്നതിന് മുന്നേ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ വേയിലാട്ടോ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരോടും ഒരിക്കൽ കൂടി ബോൺ അപ്പത്തീത്തോ.